രാജ്യാന്തര തലത്തിൽ കഞ്ചാവിനെ അനുകൂലിച്ച് ഇന്ത്യ. യു എൻ കമ്മീഷൻ ഫോർ നാഷണൽ ഡ്രഗ്സിലാണ് കഞ്ചാവ് അപകടകരമായ ലഹരി മരുന്നല്ലെന്ന പ്രമേയത്തെ അനുകൂലിച്ച് ഇന്ത്യ വോട്ട് ചെയ്തത്. 26 രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യയും കഞ്ചാവിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തു എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഞ്ചാവിന് വേണ്ടത്ര ഔഷധ മൂല്യമില്ലെന്ന തെറ്റിദ്ധാരണ തിരുത്തപ്പെടണമെന്നാവശ്യപ്പെട്ട് ലോകാരോഗ്യ സംഘടന കമ്മീഷൻ ഫോർ നർക്കോട്ടിക്സ് ഡ്രഗ്സിന് നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിലായിരുന്നു വോട്ടെടുപ്പ്. ഹെറോയിൻ ഉൾപ്പെടെയുള്ള മാരകമായ 100 ലഹരി മരുന്നുകളുടെ കൂടെയായിരുന്നു കഞ്ചാവിനെയും ഉൾപ്പെടുത്തിയിരുന്നത്. മെഡിക്കൽ ആവശ്യങ്ങൾക്കായി പോലും ഈ പട്ടികയിലുള്ളതിനെ ഉപയോഗിക്കുന്നതിൽ നിയന്ത്രണമോ വിലക്കോ ഉണ്ടായിരുന്നു. 53 അംഗരാജ്യങ്ങളിൽ 27 പേരാണ് കഞ്ചാവിനെ പട്ടികയിൽ നിന്ന് നീക്കുന്നതിനെ അനുകൂലിച്ചത്. 25 പേർ എതിർത്തു. US, യൂറോപ്യൻ യൂണിയൻ, ഇന്ത്യ തുടങ്ങിയവർ അനുകൂലിച്ചപ്പോൾ റഷ്യ, ചൈന, ജപ്പാൻ, സിംഗപ്പൂർ, ഇറാൻ, പാകിസ്ഥാൻ, നൈജീരിയ എന്നിവർ എതിർപക്ഷത്ത് വോട്ട് ചെയ്തു. യുക്രൈൻ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഒന്നാം ലോക രാജ്യങ്ങളും വികസ്വര ഇസ്ലാമിക രാജ്യങ്ങളും തമ്മിലുള്ള വിടവാണ് വോട്ടെടുപ്പിൽ കണ്ടതെന്നും ഇന്ത്യ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നുമായിരുന്നു വോട്ടെടുപ്പിനെ പറ്റി മുതിർന്ന ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധിയുടെ പ്രതികരണം. മറ്റു ലഹരി വസ്തുക്കളെ പോലെ കഞ്ചാവ് രോഗാവസ്ഥ ഉണ്ടാക്കുന്നില്ലെന്ന് വ്യക്തമാക്കി ലോകാരോഗ്യ സംഘടന 6 നിർദ്ദേശങ്ങൾ അടുത്തിടെ പുറത്തിറക്കിയിരുന്നു. കഞ്ചാവ് വളർത്തുന്നതും വിതരണം ചെയ്യുന്നതും വിൽക്കുന്നതും ഉപയോഗിക്കുന്നതും ഇന്ത്യയിൽ കുറ്റകരമാണ്. എന്നാൽ ആരോഗ്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ലെന്ന നിലപാടാണ് അനുകൂല വോട്ടിലൂടെ തെളിയുന്നതെന്നാണ് സൂചന. കഞ്ചാവിനെ ഗുരുതര ലഹരി മരുന്നുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ 1961 തീരുമാനം ശാസ്ത്രീയ അടിത്തറയില്ലാത്തതും കൊളോണിയൽ വംശീയ മുൻവിധികളുടെ അടിസ്ഥാനത്തിലായിരുന്നുവെന്ന് ഇന്റർനാഷണൽ ഡ്രഗ് പോളിസി അറിയിച്ചു. ഇന്റർനാഷണൽ ഡ്രഗ് പോളിസി കൺസോർഷ്യം എക്സിക്യൂട്ടീവ് ഡയറക്ടർ അന്ന ഫോർദം പറയുന്നു, കഞ്ചാവ് ഔഷധാവശ്യത്തിനും ചികിത്സാ ആവശ്യങ്ങൾക്കും സാംസ്കാരിക ആവശ്യങ്ങൾക്കുമായി നൂറ്റാണ്ടുകളായി ഉപയോഗിച്ചിരുന്ന ജനസമൂഹങ്ങളുടെ അവകാശങ്ങളെയും പാരമ്പര്യങ്ങളെയും ഹനിക്കുന്നതായിരുന്നു 1961 തീരുമാനമെന്നും അന്ന പറയുന്നു. BC 15 നൂറ്റാണ്ട് മുതൽ ചൈനയിൽ കഞ്ചാവ് ചികിത്സയ്ക്കായി ഉപയോഗിച്ചിരുന്നു. ഇന്ത്യയിലും പൗരാണിക ഈജിപ്തിലും ഗ്രീസിലും കഞ്ചാവ് ഔഷധമായി ഉപയോഗിച്ചിരുന്നതിനും തെളിവുണ്ട്.